എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കലാകാരന്മാർക്ക് ചെയ്യാനായി ഒരുപാട് മീഡിയങ്ങൾ ഈ ലോകത്തുണ്ട്. അത്തരത്തിലുള്ള ഒരു മീഡിയ പുതിയൊരു മീഡിയവുമായാണ് നിങ്ങളുടെ മുമ്പിലേക്ക് ഞാൻ എത്തുന്നത്. ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത് ആണികൾ ഉപയോഗിച്ച് ഒരു ചിത്രം വരയ്ക്കുക എന്നുള്ളതാണ്. ആണിച്ചിത്രം എളുപ്പം വരച്ചു തീർക്കാമെന്നാണ് കരുതിയത്. ആണി അടിച്ചു തുടങ്ങിയപ്പോഴാണ് ഇത് ഒരു ദിവസം കൊണ്ടൊന്നും തീരില്ല എന്ന് മനസ്സിലായത്. കാരണം ഒരുപാട് ആണികൾ അടിപ്പിച്ചടിച്ചാൽ മാത്രമാണ് വരച്ചിരിക്കുന്ന ലൈൻ കൃത്യമായിട്ട് കിട്ടുകയുള്ളൂ. മുടി, താടി, മീശ തുടങ്ങിയ സ്ഥലങ്ങളൊക്കെ ഗ്യാപ്പില്ലാത്ത വിധം അടിച്ചെങ്കിൽ കറുപ്പ് നിറം വ്യക്തമായിട്ട് നിറഞ്ഞു കാണും. ആദ്യം 2 കിലോ ആണി വാങ്ങിയാണ് തുടങ്ങിയത്. തീർന്നപ്പോൾ വീണ്ടും വാങ്ങി, വീണ്ടും വീണ്ടും വാങ്ങി. അങ്ങനെ 5.5 കിലോ ആണിയാണ് ഈ ചിത്രത്തിന് വേണ്ടി ചെലവാക്കിയത്. എല്ലാവരും ശ്രദ്ധിച്ച് കാണും, ബോർഡിൽ വരയ്ക്കാൻ ഉദ്ദേശിക്കുന്ന ആളുടെ ചിത്രം പെൻസിലിൽ സ്കെച്ച് ചെയ്തിട്ടുണ്ട്. 4x ഷീറ്റിന് മുകളിൽ വൈറ്റ് കാർഡ് ഷീറ്റാണ് ഒട്ടിച്ചിരിക്കുന്നത്. അതിനു മുകളിലാണ് വരച്ചിരിക്കുന്നത്. ആ വരയ്ക്കനുസൃതമായിട്ടാണ് ആണിയും അടിച്ചിരിക്കുന്നത്. ഷെയ്ഡ് പോലെ തോന്നുന്ന സ്ഥലങ്ങളിലൊക്കെ ആണികൾ അകറ്റിയാണ് അടിച്ചിരിക്കുന്നത്. മൊത്തം 8500 ആണികളാണ് ഈ ബോർഡിൽ അടിച്ചു തീർത്തത്. 8500 ആണികളും എണ്ണിയോ എന്ന് ചോദിച്ചാൽ എണ്ണിയിട്ടില്ല. 100 ഗ്രാം ആണി 160 എണ്ണമുണ്ട്. അത് മാത്രമാണ് എണ്ണിയത്, ബാക്കി കാൽക്കുലേറ്റ് ചെയ്തെടുത്തതാണ്. ബ്ലൂടെക്സ് ആണി കൂടാതെ മുള്ളാണിയും ഇതിൻ്റെ അകത്ത് ചെയ്തിട്ടുണ്ട്. അതിൽ സിൽവർ കളറിലുള്ള മുള്ളാണിയാണ്. അതാണ് ഈ ഷെയ്ഡ് വരുന്ന സ്ഥലങ്ങളിലൊക്കെ, അതുപോലെ വൈറ്റ് തോന്നുന്ന സ്ഥലങ്ങളൊക്കെ ഈ മുള്ളാണിയാണ് കൊടുത്തിരിക്കുന്നത്. പെട്ടെന്ന് നോക്കുമ്പോൾ നമുക്കിതൊരു ഒരു ഡോട്ട് ഡ്രോയിങ് പോലെയാണ് നമുക്ക് തോന്നുക. ഫോട്ടോ വീഡിയോയിലൊക്കെ സൈഡ് വ്യൂ വരുമ്പോൾ മാത്രമാണ് നമുക്ക് ആ ആണിയാണെന്ന് മനസ്സിലാകുക. ലോങ്ങിൽ നോക്കുമ്പോൾ പെട്ടെന്നത് കുത്തുകളിട്ട് വരച്ചൊരു ചിത്രം മാത്രമായിട്ടേ നമുക്ക് തോന്നുള്ളൂ. ഇതിന് വേണമെങ്കിൽ ഒരു 3D ഡോട്ട് എന്ന് വേണമെങ്കിൽ പറയാം. ആണികളൊക്കെ ഉയർന്ന് ആണ് നിൽക്കുന്നത്, പകുതിയോളം ആണ് തറച്ച് വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പ്രൊജക്ഷനുള്ളൊരു വർക്കാണത്. Thank you.
ആളാരാണെന്ന് ഇപ്പൊ ഏകദേശം നിങ്ങൾക്ക് പിടികിട്ടി കാണും. വരത്തൻ എന്ന് പറഞ്ഞ സിനിമയിലെ ഫഹദ് ഫാസിലിന്റെ ഒരു ചിത്രമാണ് ഞാനീ ആണി ചിത്രത്തിന് വേണ്ടി ഉപയോഗിച്ചത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഇതിനടിയിൽ രേഖപ്പെടുത്തുക. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോയുമായി ഇനിയും കാണാം.